പെപ് ഗാർഡിയോള ഇസ് എ മാസ്റ്റർ മൈൻഡ് ആൻഡ് ചാമ്പ്യൻ കോച്ച്, ഒന്നും പറയാല്. ഇന്ന് ചെൽസിക്കെതിരായി FA കപ്പ് ഫൈനലിൽ വീണ്ടും 1-0 ജയത്തോടു കൂടി FA കപ്പ് 9ാം തവണ മാഞ്ചസ്റ്റർ സിറ്റി അണ്ടർ ദ കോച്ചിങ് ഓഫ് പെപ് ഗാർഡിയോള സ്വന്തമാക്കിയിരിക്കുന്നു. ഒന്നും പറയില്ല. അത്രയും ഈ സീസണിൽ തുടക്കത്തിലൊക്കെ പാളിപ്പോയ സിറ്റിയിൽ ഒരു തിരിച്ചുവരവായിരുന്നു FA കപ്പ്. അതുപോലെ തന്നെ പ്രീമിയർ ലീഗിൽ ഒരു വൻ തിരിച്ചുവരവ്, ആർസനലിൻ്റെ ഭീഷണിയായ ഒരു തിരിച്ചുവരവ്, എല്ലാം പെപ്പിന് പറ്റുമെന്ന് പെപ്പ് വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പെപ്പ് ഇപ്പോൾ 9 സീസണായി മാഞ്ചസ്റ്റർ സിറ്റിയെ പരിശീലിപ്പിക്കുന്നു. ഈ 9 സീസൺ കൊണ്ട് പെപ്പ് നേടുന്ന ട്രോഫീസിൻ്റെ എണ്ണം പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. 20 ട്രോഫി 9 കൊല്ലം കൊണ്ട് മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി പെപ് ഗാർഡിയോള നേടിക്കൊടുത്തിരിക്കുന്നു. ജസ്റ്റ് ഇമാജിൻ. ഹിസ് എ ബ്രില്യൻ കോച്ച്, ഒന്നും പറയാനില്ല. സിറ്റിക്ക് കിട്ടിയൊരു മുത്താണ്. അടുത്ത സീസൺ മുതൽ ചിലപ്പോൾ സിറ്റിയുടെ കൂടെ ഉണ്ടാവില്ല ഗാർഡിയോള എന്നൊക്കെ ഒരു വാർത്ത മുമ്പ് വന്നിരുന്നു. പക്ഷെ ഇപ്പോൾ ഒന്നും അതിനെക്കുറിച്ച് വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഗാർഡിയോള തുടരും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എനിവേ, ഗാർഡിയോളയുടെ സ്റ്റാറ്റ്സ് അൺബിലീവബിളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. 9 സീസൺ കൊണ്ട് 20 ട്രോഫീസ് ഒരു ടീമിന് നേടിക്കൊടുക്കുന്നത്. അത് ചെറിയ ലീഗൊന്നുമല്ല കളിക്കണേ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫസ്റ്റ് ഡിവിഷൻ, ടോപ്പ് 5 ലീഗിലെ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്ന ലീഗ്, ഏറ്റവും ടോപ്പ് കണ്ടൻറ്റേഴ്സ് വരുന്ന ലീഗ്, അവിടെ കളിച്ചിട്ട് ഇത്രയധികം കപ്പൊക്കെ നേടാമെന്ന് പറഞ്ഞാൽ എന്താ പറയുക. UCL, EPL, FA കപ്പ് എല്ലാത്തിലും പുള്ളി മുത്തിട്ടിട്ടുണ്ട്. പുള്ളിക്ക് ഇനി തൊടാൻ പറ്റാത്ത ഉയരങ്ങളും ഇല്ല സിറ്റിയെ വെച്ചിട്ട്. സോ സിറ്റി അടുത്ത കൊല്ലം പുള്ളിയെ നിലനിർത്തുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പ് തന്നെയാണ്. എനിവേ, വീണ്ടും ഹാറ്റ്സ് ഓഫ് പെപ് ഗാർഡിയോള ആൻഡ് മാഞ്ചസ്റ്റർ സിറ്റി പ്ലേയേഴ്സ് ഓൾസോ. ഇന്ന് എന്താ പറയുക, ചെൽസി 1-0 അവർ തോൽപ്പിച്ചത്. വാട്ട് എ വണ്ടർഫുൾ ഗെയിം. പൊസഷനും എല്ലാം കയ്യിൽ വെച്ചുകൊണ്ട് ഗോൾ കുറവാണെന്ന് വിചാരിച്ച് കളി ഭയങ്കര മനോഹര കളിയായിരുന്നു, പാസിംഗ് ഗെയിം. അപ്പോൾ നമുക്ക് അടുത്ത എന്താ പറയുക, ഇനി പ്രീമിയർ ലീഗ് മാച്ചസും കൂടി വാച്ച് ചെയ്യാം. സിറ്റി എങ്ങാനും ഇനി തിരിച്ചു വരുമോ, നടത്തി കപ്പടിക്കുമോ എന്ന് നമുക്ക് നോക്കാം.